വീഡിയോ ഇടാനായിട്ട് കുറേ ഗ്യാപ്പ് വന്നപ്പോഴത്തേക്ക് പിന്നെ ഒന്ന് സ്റ്റാർട്ട് ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. പിന്നെ എന്ത് ചെയ്യും, എന്തിന്ന് തുടങ്ങും എന്നുള്ള ഇതിലാണ് ഇരുന്നപ്പം നമ്മുടെ പ്രിയപ്പെട്ട ആളിൽ നിന്ന് അങ്ങ് തുടങ്ങിയേക്കാമെന്ന് വെച്ചു. ഞാനീ ചെയ്യുന്നത് സാൻഡ് ആർട്ടാണേ. നമ്മൾ പല സ്ഥലങ്ങളിൽ നിന്ന് കളക്ട് ചെയ്ത സാൻഡ്, പല കളറുള്ള സാൻഡാണ്. നമ്മൾ ഇതിനകത്ത് കളർ ആഡ് ചെയ്യുന്നതല്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ കളർ ഫെയ്ഡ് ആവത്തുമില്ല. ഈ പല കളർ മണൽ കൊണ്ട് നമ്മുടെ ഈ കൃഷ്ണൻ്റെ ചിത്രം നമുക്ക് കംപ്ലീറ്റ് ചെയ്യാവേ.